K4 Tech Systems ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പഴയ ഇൻഡക്ഷൻ ബേസ്ഡ് ഫാനുകളെ അപേക്ഷിച്ച് വളരെ കുറച്ച് കറണ്ട് എടുത്ത് പ്രവർത്തിക്കുന്ന ഫാനുകളാണ് BLDC ഫാനുകൾ. പഴയ ഫാനുകൾ മാക്സിമം സ്പീഡിൽ വർക്ക് ചെയ്യുമ്പോൾ ഒരു 70 വാട്ടിന് മുകളിലാണ് പവർ എടുക്കാറ്. എന്നാൽ 25 വാട്ടിനും 35 വാട്ടിനും ഇടയിൽ പവർ എടുക്കുന്ന ഫാനുകളാണ് BLDC ഫാനുകൾ. ഫാനിൻ്റെ മോട്ടോർ DC-യിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിലും AC കറണ്ടിലാണ് ഫാൻ കണക്ട് ചെയ്യേണ്ടത്. ഇന്ത്യൻ കമ്പനിയായ സൂപ്പർഫാൻ നല്ലൊരു ബ്രാൻഡാണ്. കുറച്ച് വില കൂടുതലാണെങ്കിലും ക്വാളിറ്റി ഉണ്ട്. അവരുടെ ഒരു ഫാൻ ആണ് മാക്സിമം 35 വാട്ട് എടുക്കുന്ന A1 മോഡൽ. ഞാൻ വാങ്ങി ഉപയോഗിക്കുന്ന ഈ ഫാനിനെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഫാനിൻ്റെ ബ്ലേഡ് സിൽവർ കളറാണ്, മോട്ടോർ വൈറ്റ് കളറും. ബോക്സിലുള്ള ഫാനിൻ്റെ ആക്സസറീസാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇത് ഒന്നാമത്തെ ഡൗൺ റോഡ്, പിന്നെ റിമോട്ട് വിത്ത് ഹോൾഡർ. റിമോട്ട് വളരെ ചെറുതാണ്, ഹോൾഡർ ഉള്ളതുകൊണ്ട് ചുമര് ഫിക്സ് ചെയ്യാം, അത് നല്ലൊരു കാര്യമാണ്. കാണുമ്പോൾ ഒരു സ്റ്റാൻഡേർഡ് ക്വാളിറ്റി തോന്നുന്നില്ല, കണ്ടോ. ഇനിയുള്ളത് കനോപ്പി. ഒരു മീഡിയം ക്വാളിറ്റി ഉണ്ട്, പക്ഷെ ഒരു ഫാൻസി ലുക്കില്ല, വൈറ്റ് കളറാണ്. ഇനി സീലിംഗ് ഹുക്ക് അസംബ്ലി. സീലിംഗ് ഫാൻ ഫിക്സ് ചെയ്യാനുള്ള അസംബ്ലി സെറ്റാണിത്. അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്. ഇനി 5 years വാറൻറ്റി കാർഡ്. മറ്റ് ഫാനുകൾക്ക് കിട്ടുന്ന കാർഡ് പോലുള്ളൊരു ചെറിയ പേപ്പറല്ല ഇത്. അത്യാവശ്യം ഇൻഫർമേഷൻ പ്രിൻ്റ് ചെയ്തിട്ടുണ്ട്. അവസാനം 2 കൊല്ലത്തേക്ക് വാറൻറ്റി കിട്ടാൻ വാങ്ങിയ ശേഷം സൂപ്പർ ഫാനിൻ്റെ വെബ്സൈറ്റിൽ പോയി രജിസ്റ്റർ ചെയ്യണം. സ്ക്രൂ സെറ്റ്, ബ്ലേഡ്സ് കണക്ട് ചെയ്യാനുള്ളത്, റിമോട്ടിലിടാനുള്ള ബാറ്ററി. ഇത് ഫാൻ മോട്ടോർ വൈറ്റ് കളറിൽ സൂപ്പർ ഫാൻ ലോഗോ ഷേപ്പിൽ LED ഉണ്ട്. പാക്ക് ചെയ്തിരിക്കുന്നത് ക്ലോത്തിലാണ്. ഗുഡ് ഫിനിഷിങ്, കുഴപ്പമില്ല. 5 സ്റ്റാർ സേവിങ് ആണ്. 35 വാട്ട്, 1200 mm ബ്ലേഡ് സൈസ്, എയർ ഡെലിവറി 230 ക്യൂബിക് മീറ്റർ പെർ മിനിറ്റ്. സൂപ്പർ ഫാനിൻ്റെ കൂടെ സേഫ്റ്റി റോപ്പ് കിട്ടുന്നുണ്ട്. അതെങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നത് നോക്കാം. ഫാനിൻ്റെ മോട്ടോറിലും സീലിങ്ങിൻ്റെ ഹുക്കിലും എങ്ങനെയാണ് സേഫ്റ്റി വയർ കണക്ട് ചെയ്തിരിക്കുന്നത് എന്നാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. ആദ്യമായി സേഫ്റ്റി റോപ്പും അതിലുള്ള ക്ലാമ്പും വേർപെടുത്തണം. അതിനുശേഷം സേഫ്റ്റി റോപ്പിൻ്റെ ഒരറ്റത്ത് ഉള്ള മെറ്റൽ സ്റ്റോപ്പർ, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, ഒരറ്റത്ത് മെറ്റൽ സ്റ്റോപ്പറാണ്, മറ്റേ അറ്റത്ത് ഒന്നുമില്ല. ഈ മെറ്റൽ സ്റ്റോപ്പർ ഇല്ലാത്ത എൻഡ് മോട്ടോറിൽ നിന്ന് വരുന്ന മെറ്റൽ റോഡിൽ ഓൾറെഡി ഫിക്സ് ചെയ്തിട്ടുള്ള ഒരു എൽബൻഡ് കാണാം. അതിൻ്റെ ഹോളിലൂടെ ഈ റോപ്പ് എടുത്ത ശേഷം സീലിങ്ങിൽ ഫിക്സ് ചെയ്യുന്ന ഡൗൺ റോഡിൻ്റെ, സാധാരണ നമ്മൾ ഇലക്ട്രിക്കൽ വയർ എടുക്കുന്ന അതേ ഹോളിലൂടെ സീലിങ്ങിൽ ഫിക്സ് ചെയ്യുന്ന ആ ഡൗൺ റോഡിൻ്റെ ഇലക്ട്രിക്കൽ വയർ എടുക്കുന്ന അതേ ഹോളിലൂടെ സേഫ്റ്റി റോപ്പും എടുത്ത് പുറത്ത് കൊണ്ടുവരണം. മുമ്പ് നിങ്ങൾ കണ്ട പിക്ചറിൽ ഇത് കാണിച്ചിട്ടുണ്ട്. ഇനി ഡൗൺ റോഡ് മോട്ടോറിൻ്റെ റോഡിൽ ഫിക്സ് ചെയ്ത ശേഷം നമുക്ക് സീലിംഗ് അസംബ്ലി ഉപയോഗിച്ച് സീലിങ്ങിലെ ഹുക്കിൽ ഫിക്സ് ചെയ്യണം. സീലിംഗ് അസംബ്ലിയിൽ ഫാൻ റോഡ് ടൈറ്റാക്കിയ ശേഷം സേഫ്റ്റി റോപ്പിൻ്റെ അറ്റം ഹുക്കിനുള്ളിലൂടെ എടുത്തിട്ട് പിന്നെ ക്ലാമ്പിനുള്ളിലൂടെ കൊണ്ടുവന്ന് ക്ലാമ്പിൻ്റെ ഉൾഭാഗം മൂടുന്ന ഒരു പ്ലേറ്റ്, ആ പ്ലേറ്റ് ടൈറ്റാക്കി പിടിച്ച ശേഷം സ്ക്രൂ നട്ടും ടൈറ്റാക്കണം. ഇങ്ങനെ സ്ക്രൂ നട്ടും ആവശ്യത്തിന് ടൈറ്റാക്കിയില്ലെങ്കിൽ സേഫ്റ്റി റോപ്പിൽ ഫാൻ കണക്ട് ചെയ്തുകൊണ്ട് കാര്യമില്ല, അത് ഊരിപ്പോരും. സൂപ്പർഫാൻ A1 മോഡൽ ഓരോ സ്പീഡിലും എത്ര വാട്ട് പവർ എടുക്കുന്നു എന്നാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ടെസ്റ്റ് തുടങ്ങുന്നതിന് മുമ്പേ തന്നെ സ്വിച്ചിൻ്റെ ലൈറ്റുകളോ മറ്റോ 2 വാട്ട് പവർ കൺസ്യൂം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പവർ മീറ്റർ 2 വാട്ട് പവർ കൂടുതൽ കാണിക്കും. ഇപ്പോൾ ഫാൻ സ്വിച്ച് ഓണാണ്, ഫാൻ വർക്ക് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ ഒന്നിലിടണം.
ഒന്നാമത്തെ സ്പീഡിൽ എടുക്കുന്നത് ഇതിൽ കാണിക്കുന്ന 8 വാട്ടാണ്, പക്ഷേ നമ്മൾ 2 വാട്ട് കുറയ്ക്കാമത്തെ സ്പീഡ് കൺസ്യൂം ചെയ്യുന്നത് 6 വാട്ടാണ്. ഇനി നമുക്കിത് 2-ലിടാം. രണ്ടാമത്തെ സ്പീഡിൽ 2 പ്രാവശ്യം ബ്ലിങ്ക് ചെയ്തു. ഇത് 2-ലാണ്. രണ്ടാമത്തെ സ്പീഡ് എടുക്കുന്നത് 9.5 വാട്ടാണ്. നമുക്കിനി സ്പീഡ് 3-ലേക്ക് ചേഞ്ച് ചെയ്യാം. ഒന്ന്, രണ്ട്, മൂന്ന്. മൂന്നാമത്തെ സ്പീഡിൽ എടുക്കുന്നത് 17.9. നമുക്ക് 18 കൺസിഡർ ചെയ്യുമ്പോൾ 16 വാട്ടാണ് മൂന്നാമത്തെ സ്പീഡിൽ സൂപ്പർ ഫാൻ കൺസ്യൂം ചെയ്യുന്നത്. ഇനി നമുക്കിത് 4-ാമത്തെ സ്പീഡിലിടാം. 4 പ്രാവശ്യം ബ്ലിങ്ക് ചെയ്തു. 3, 4. 4-ാമത്തെ സ്പീഡിൽ കൺസ്യൂം ചെയ്യുന്ന പവറാണത്. 27 എടുക്കാം. 27 വാരി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 27 എടുക്കാം. 27 ആകുമ്പോൾ ആക്ച്വൽ പവർ 25 ആണ്. 25 വാട്ടാണ് ഇപ്പോൾ 4-ാമത്തെ സ്പീഡിലെടുക്കുന്ന പവർ. ഇപ്പോൾ ഇത് 4-ാമത്തെ സ്പീഡാണ്. ഇനി ആ സ്പീഡ് 5-ലേക്ക് മാറ്റാം. 1, 2, 3, 4, 5. ഇതാണ് മാക്സിമം പവർ. അത്യാവശ്യം നമുക്ക് നോർമൽ ഫാനിൻ്റെ കാറ്റൊക്കെ ഉണ്ട്. അഞ്ചാമത്തെ സ്പീഡ് എടുക്കുന്നത് 37.6 കാണിക്കുന്നത്. അപ്പോൾ 2 വാട്ട് കുറച്ചാൽ 35.4, 35.5 എടുക്കാം. അപ്പോൾ 35ആണ് സ്പെസിഫൈ ചെയ്തിട്ടുള്ളത്. പക്ഷെ ഒരു 0.5 വാട്ട് കൂടുതൽ എടുക്കുന്നുണ്ട്. 35.5 വാട്ട് മാക്സിമം സ്പീഡ്. ഓരോ സ്പീഡിലും സൂപ്പർ ഫാൻ A1 മോഡൽ എടുക്കുന്ന പവറിൻ്റെ സമ്മറിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. വാങ്ങാൻ റെക്കമെൻഡ് ചെയ്യാവുന്ന ഒരു BLDC ഫാൻ തന്നെയാണ് സൂപ്പർ ഫാൻ A1 മോഡൽ. 5 കൊല്ലം വാറൻറ്റി കിട്ടുന്നുണ്ട്. പ്രൊഡക്റ്റ് ക്വാളിറ്റി മൊത്തത്തിൽ നല്ലതാണ്. 2 മാസമായിട്ട് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. മാക്സിമം പവർ എടുക്കുന്നത് 35 വാട്ടാണെങ്കിലും 3-4 സ്പീഡിലിട്ടാൽ നല്ല എയർ ഫ്ലോ ഉണ്ട്. 25 വാട്ടിന് താഴെ വരും. ഇതോടെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.